हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 8 പരമപദ പ്രാപ്തി അല്ലെ. പരമപദ പ്രാപ്തി എന്ന് വെച്ചാൽ എന്താണ്? പരമപദ പ്രാപ്തി എന്ന് വെച്ചാൽ പരമപദം പ്രാപിക്കുക അല്ലെ. പരമപദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമമായിട്ടുള്ള പദം ഭഗവാന്റെ പാദം അല്ലെ. ഭഗവാന്റെ പദം ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് അധ്യായം 8 പറയുന്നത്. അപ്പൊ അതിനു മുന്നേ നമ്മള് 7ാമത്തെ അധ്യായത്തില് നമ്മൾ ഇന്നലെ എന്തൊക്കെ കണ്ടത്? 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെ കണ്ടു? ഭഗവാനെ ആശ്രയിക്കുന്നതിലൂടെ നമുക്ക് ജ്ഞാനം പൂർണ്ണമായിട്ട് നേടാനായിട്ട് സാധിക്കുന്നു. മനസ്സിലായി അല്ലെ. കർമ്മയോഗമൊക്കെ ചെയ്ത് നമ്മൾ പരിശുദ്ധരായി കഴിഞ്ഞാൽ നമുക്ക് ആ ജ്ഞാനം നേടാനായിട്ട് സാധിക്കും എന്ന് നമ്മൾ കണ്ടു. പിന്നെന്താ കണ്ടത്? ഭഗവാന്റെ 2 ശക്തികളെ കുറിച്ച് കണ്ടു നമ്മള്. ഉത്കൃഷ്ട ശക്തിയും അധമ ശക്തിയും. ഉത്കൃഷ്ട ശക്തി ആരാണ്? ഉത്കൃഷ്ട ശക്തിയാണ് എന്ത് പറഞ്ഞു? ജീവഗണങ്ങളാണെന്ന് പറഞ്ഞു. പിന്നെ താഴ്ന്ന തരം ശക്തിയാണ് ഭൗതിക പ്രകൃതി എന്ന് കണ്ടു. ആണോ? മറന്നോ? അതെ, കണ്ടു. പിന്നെ നമ്മൾ എന്താ കണ്ടത് ഇന്നലെ? നമ്മൾ എന്ത് പറഞ്ഞു? ഭഗവാനെ ശരണം പ്രാപിക്കുന്നവരെ കുറിച്ച് പറഞ്ഞു. ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 പേരെ കുറിച്ച് പറഞ്ഞു. ഭഗവാനെ ശരണം പ്രാപിക്കുന്ന 4 പേരെ കുറിച്ച് പറഞ്ഞു അല്ലെ. ആരൊക്കെയാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 പേര്? നമ്മൾ കണ്ടു. എന്താണ്? നരാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, ആസുര സ്വഭാവികള്, പിന്നെ ആരാണ്? ദുഷ്കൃതികള് അല്ലെ. ദുഷ്കൃതികള്. പിന്നെ നമ്മള് ശരണം പ്രാപിക്കുന്ന 4 പേരെ കുറിച്ച് കണ്ടു. ആരൊക്കെയായിരുന്നു? ജ്ഞാനി അല്ല, 4 പേര് നമ്മള് അത് കണ്ടു. അതിനുശേഷം പറഞ്ഞു എന്താണ്? ദേവന്മാരെ ശരണം പ്രാപിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. നമ്മൾ പറഞ്ഞു ഭഗവാനെ ശരണം പ്രാപിക്കുന്നവര് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും. ദേവന്മാരുടെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. പക്ഷെ ദേവന്മാരെ ശരണം പ്രാപിക്കണം, ദേവന്മാരെ ആരാധിക്കണം എന്നുള്ള ബുദ്ധി ആര് തന്നെയാണ് നമുക്ക് തരുന്നത്? ഭഗവാൻ തന്നെയാണ് നമ്മളെ കൊണ്ട് അതും ചെയ്യിക്കുന്നത് എന്ന് നമ്മൾ അതും കണ്ടു അല്ലെ. പക്ഷെ ഭഗവാനെ ആരാധിക്കുന്നവരാണ്, ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണ്. ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലേക്കാണ് പോകാന്നുള്ളതും നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെന്ത് പറഞ്ഞു നമ്മളടുത്ത്? ഒരു ഭക്തൻ എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് അപ്പൊ അങ്ങനെയുള്ളവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു. എങ്ങനെയാണ് ഭഗവാനെ അറിയണം, ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തണം എന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഭഗവാൻ അറിയേണ്ടതെന്ന് പറഞ്ഞു. എല്ലാ ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും യജ്ഞങ്ങളുടെയൊക്കെ നിയന്താവാണ് ഭഗവാൻ എന്ന രീതിയിൽ ഭഗവാനെ അറിയുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ 7ാമത്തെ അധ്യായം നിർത്തിയത്. ഓർമ്മയുണ്ടോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. അപ്പോ 7ാമത്തെ അധ്യായത്തിൽ അത്രയും പറഞ്ഞ് നമ്മൾ നിർത്തി. ഇനി അധ്യായം 8 കടക്കാണ്. 8ാമത്തെ അധ്യായം പരമപദപ്രാപ്തി. അപ്പൊ പരമപദപ്രാപ്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഭഗവാന് സ്ലൈഡ് എടുക്കട്ടെ ഒന്ന്. പരമപദപ്രാപ്തി. അധ്യായം 8 പരമപദപ്രാപ്തി. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. അപ്പൊ അചഞ്ചലമായ ഭക്തിയോടെ
ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ ത്രിഗുണങ്ങളെല്ലാം മറികടന്നിട്ട് ബ്രഹ്മഭാവത്തെ പ്രാപിക്കാനായിട്ടുള്ള യോഗ്യത ആർക്ക് കിട്ടാണ്? ആ ഭക്തിയുള്ള ആ ഭക്തന് കിട്ടുമെന്ന് പറയാണ് ഇവിടെ. ഹരേ കൃഷ്ണ അധ്യായത്തിലേക്ക് അടുക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇവിടെ ലാസ്റ്റ് 7ാമത്തെ അധ്യായത്തിലെ ലാസ്റ്റ് പറഞ്ഞ ശ്ലോകത്തില് അർജുനന് സംശയങ്ങൾ വന്നപ്പോ അതാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. എന്താ പറഞ്ഞത്? സാധിഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചെയ്യേവിതുഹു പ്രയേണ കാലേ പീച്ചമാം തേവി തുറിയുക്ത ചേതസഹ എന്നാണ് ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മള് 7ാമത്തെ അധ്യായത്തില്. അപ്പൊ ഇത് ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്, ഇതൊക്കെ എന്താണ്, ആരാണെന്നാണ് ഭഗവാൻ ഇവിടെ ചോദിക്കുന്നത്. അർജുനൻ ചോദിക്കുന്നത് ഭഗവാനോട്. അർജുന ഉവാച കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അപ്പൊ അർജുനൻ എന്തൊക്കെ ചോദിക്കുന്നത്? ബ്രഹ്മം എന്നാൽ എന്ത്? ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. ആരോടെ ചോദിക്കുന്നത്? പുരുഷോത്തമനാന്ന് പറയുന്നത്. അതായത് സാധാരണ ഒരു മനുഷ്യനോടോ സ്വന്തം കേവലം ഒരു സുഹൃത്തിനോടല്ല ചോദിക്കുന്നത്. കാരണം ആധികാരികമായിട്ട് തന്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു തരാൻ സാധ്യമുള്ള അധികാരമുള്ള പരമപുരുഷനായിട്ടുള്ള ഭഗവാനോടാണ് അർജുനൻ ചോദിക്കുന്നത്. ബ്രഹ്മം എന്നാൽ എന്ത്? ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ് എന്നിവിടെ അർജുനൻ ചോദിക്കുകയാണ്. പിന്നെ അധിയജ്ഞകഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. മധുസൂദന, ഇവിടെ ഭഗവാനെ വിളിക്കുകയാണ് മധുസൂദന. മധു എന്ന രാക്ഷസനെ വധിച്ചതുകൊണ്ട് ഭഗവാന് മധുസൂദന എന്നുകൂടി പറയുന്നുണ്ട്. ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ ഭഗവാനോട് ചോദിക്കുകയാണ്. മധുസൂദന എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. മധുസൂദന എന്ന് പറഞ്ഞ എന്താണ്? മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ടാണ് ഭഗവാന് മധുസൂദന എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ സംശയങ്ങളെല്ലാം ഒരു അസുരനെ പോലെയാണ്, രാക്ഷസനെ പോലെയാണ്. അപ്പൊ ആ രാക്ഷസനെ പോലെ ഉള്ള സംശയങ്ങളെ ഭഗവാനോട് ഇല്ലാതാക്കാനായിട്ടാണ് ഇവിടെ അർജുനൻ ഭഗവാനെ എന്ന് വിളിക്കുന്നത് മധുസൂദൻ. അത് തീർത്തു തരാൻ വേണ്ടിയിട്ട് ഭഗവാനെ മധുസൂദന എന്ന് പറയാണ്. അപ്പൊ യജ്ഞദേവത ആരാണ്? അദ്ദേഹം എങ്ങനെയാണ് ശരീരത്തിൽ കുടികൊള്ളുന്നത്? പിന്നെ ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയില് ഭഗവാനെ എങ്ങനെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്? ഇത്രയും സംശയങ്ങളാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ മറുപടി കൊടുക്കുന്നത്? അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യത്തെ ഉദഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞത് ഒരിക്കലും നശിക്കാത്ത ആത്മാവിനെ, ജീവാത്മാവിനെയാണ് എന്തെന്ന് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മം എന്നാൽ എന്താണ്? ഒരിക്കലും നശിക്കാത്ത ജീവാത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മം എന്നാൽ എന്താണ്? ഒരിക്കലും നശിക്കാത്ത ജീവാത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. പിന്നെ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അധ്യാത്മം എന്ന് പറയുന്നു. അപ്പൊ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കലും നശിക്കാത്ത ജീവാത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അധ്യാത്മം എന്ന് പറയുന്നത്. പിന്നെ ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ 3 കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ബ്രഹ്മം, ഫസ്റ്റ് ചോദിച്ചത് ബ്രഹ്മം എന്നാൽ എന്തെന്ന് അല്ലെ? ബ്രഹ്മം എന്ന് വെച്ചാൽ എന്താണ്? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെയാണ്, ഒരിക്കലും നശിക്കാത്ത ജീവാത്മാവിനെയാണ് എന്തെന്ന് പറയുന്നത്?
ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കലും നശിക്കാത്ത ജീവാത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അല്ലെങ്കിൽ ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെയാണ് എന്ത് പറയുന്നത്, അതായത് ജീവാത്മാവിന്റെ സ്വഭാവത്തെയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. അപ്പൊ നശിക്കാത്ത ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു, ആത്മാവിന്റെ സ്വഭാവത്തെ അല്ലെങ്കിൽ ശാശ്വത പ്രകൃതിയെ അധ്യാത്മം എന്ന് പറയുന്നു. പിന്നെ ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അടുത്തത് എന്താണ്, ഈ ജീവാത്മാക്കൾ അല്ലെങ്കിൽ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തികളെയാണ് എന്ത് പറയുന്നത്, കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാക്കള് ഈ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ ഒരിക്കലും നശിക്കാത്ത അല്ലെങ്കിൽ അതീന്ദ്രിയനായിട്ടുള്ള അവിനാശിയായിട്ടുള്ള ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു, ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ അധ്യാത്മം എന്ന് പറയുന്നു. പിന്നെ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളെ എന്തെന്ന് പറയാണ്, കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. പിന്നെ അടുത്തത് എന്താണ്, അധിഭൂതം ക്ഷരോ ഭാവ പുരുഷശ്ചാധി ദൈവതം അധിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹാവൃതം വര. ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം അല്ലെങ്കിൽ പ്രത്യക്ഷ പ്രപഞ്ചം. അപ്പോ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ആ ഭൗതിക പ്രകൃതിയെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിനെ, മാറിക്കൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചത്തിനെയാണ് എന്തെന്ന് പറയുന്നത്, അധിഭൂതം എന്ന് പറയുന്നത്. അപ്പൊ അധിഭൂതം എന്ന് പറഞ്ഞാൽ എന്താണ്, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ആ ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ പ്രപഞ്ചത്തിനെയാണ് അധിഭൂതം എന്ന് പറയുന്നത്. പിന്നെ സൂര്യനും ചന്ദ്രനും മറ്റു ദേവന്മാരും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് അറിയപ്പെടുന്നു. അപ്പൊ സൂര്യനും ചന്ദ്രനും അടങ്ങിയിട്ടുള്ള എല്ലാ ദേവീ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെയാണ് എന്തെന്നറിയപ്പെടുന്നത്, അതിദൈവം എന്ന് അറിയപ്പെടുന്നത്. പിന്നെ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഭഗവാൻ അതിയജ്ഞൻ എന്നറിയപ്പെടുന്നു. അപ്പൊ എല്ലാ ശരീരങ്ങളും, എല്ലാവരുടെ ശരീരത്തിലും എല്ലാവരുടെ ഹൃദയത്തിലും വാഴുന്ന പരമാത്മാവായ ഭഗവാനെയാണ് അതിയജ്ഞൻ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇവിടെ അതിഭൂതം, അതിദൈവം, അതിയജ്ഞം എന്താണെന്ന് പറയണം. അതിഭൂതം എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെയാണ് അതിഭൂതം എന്ന് പറയുന്നത്. പിന്നെ ഭഗവാന്റെ വിശ്വരൂപത്തെ, സൂര്യനും ചന്ദ്രനും മറ്റെല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന അതിദൈവം എന്ന് പറയുന്നു. എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാ രൂപത്തിൽ വാഴുന്ന ഭഗവാനെയാണ് എന്ത് പറയണത്, യജ്ഞം, അതിയജ്ഞം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ 3 കാര്യങ്ങൾ പറഞ്ഞില്ല, അതിഭൂതം എന്താണ്, അതിദൈവം എന്താണ്, അതിയജ്ഞം എന്താണ്. അപ്പൊ നമുക്ക് മനസ്സിലായി, അതിഭൂതം എന്ന് പറഞ്ഞാല് ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം എന്ന് പറയുന്നത്, ഭഗവാന്റെ വിശ്വരൂപത്തെയാണ് അതിദൈവം എന്ന് പറയുന്നത്, ഭഗവാനെ തന്നെയാണ് അതിയജ്ഞൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇനി അന്ധകാലേ ച മാമേവ സ്മരൻ മുക്താ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ മരണസമയത്ത് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്താണ്, ഉടൻ തന്നെ ഭഗവാനെ പ്രാപിക്കും, എന്റെ ഭാവത്തെ പ്രാപിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ മരണസമയത്ത് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ശരീരം വെടിയുന്നതെങ്കിൽ നമുക്ക് ആരെ പ്രാപിക്കാൻ സാധിക്കും, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അതായത് നമ്മൾ എന്തിനെ കുറിച്ചാണോ ഭരണസമയത്ത് ആലോചിക്കുന്നത് അതായിരിക്കും നമ്മൾ ആയിത്തീരുന്നെന്നാണ് ഇവിടെ നമുക്ക് പറയുന്നത്. അതായത് കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് നമുക്ക് ഈ ശ്ലോകത്തിൽ പറയുന്നത്. കാരണം ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ചുള്ള ഒരു അവബോധം ഉണ്ടായിരിക്കണം. അതാണ് മരണസമയത്ത് നമുക്ക് അത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്തു കഴിഞ്ഞാല് ഉടനെ തന്നെ ഭഗവാന്റെ ആ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളാനായിട്ട് ആർക്ക് സാധിക്കും, ആ ഒരു ഭക്തന് സാധിക്കും. പരമപാവനനാണ് ഭഗവാൻ, തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുകയും പരമപാവനരത്രേ. അപ്പൊ ഭഗവാൻ ആരാണ്, പരമപാവനനാണ്. അപ്പൊ അതേപോലെ തന്നെ നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും എങ്ങനെയായിരിക്കും, പരമപാവനരായിരിക്കും.
സ്മരണ എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. അപ്പൊ ഭഗവാനെ എപ്പോഴും ഓർക്കണം, സ്മരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രത ഇല്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അപ്പൊ ഭക്തിപൂർവം ഭഗവാനെ സേവിക്കുന്നതിലൂടെ കൃഷ്ണാവബോധം, അതായത് കൃഷ്ണാവബോധം പുലർത്തി പോരാത്തൊരു ജീവന് പവിത്രത ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് എന്ത് സാധ്യമാകില്ല? കൃഷ്ണസ്മരണ ഒരിക്കലും സാധ്യമാവില്ല. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം പരിശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്താ ചെയ്യേണ്ടത്? നമ്മള് എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ പറഞ്ഞു മരണസമയത്ത് നമുക്ക് ഭഗവാനെ കുറിച്ച് സ്മരിക്കാനായിട്ട് സാധിക്കണം. അപ്പൊ നമ്മൾ ചിന്തിക്കും നമ്മളപ്പോ എന്തിനാ ഇപ്പോഴേ ചെയ്യുന്നത്, ആ സമയത്ത് നമുക്ക് ഓർത്താ പോരെന്ന്. ഇപ്പോഴേ നമ്മൾ പരിശീലിച്ചില്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് ഭഗവാന്റെ കാര്യമൊന്നും ഓർമ്മയുണ്ടാവില്ല. നമുക്ക് ആ സമയത്ത് നമുക്ക് പേടിയായിരിക്കില്ല. സത്യത്തിൽ നമുക്ക് മരണത്തിന് ഭയമാണ് എല്ലാവർക്കും. അപ്പൊ ആ സമയത്ത് നമുക്ക് ഭഗവാൻ ഓർക്കാൻ സാധിക്കണമെങ്കിൽ നമുക്ക് എന്തുണ്ടാവണം? ആദ്യമേ തന്നെ ഭഗവാന്റെ നാമം വിളിച്ച് നമ്മൾ ശീലിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് മരണസമയത്ത് ഭഗവാനെ കുറിച്ച് ഓർക്കാനും ഭഗവാന്റെ നാമം ഉരുവിടാനും നമുക്ക് സാധിക്കുള്ളൂ. ഭഗവാനെ ഓർത്താലും ഭഗവാനെ കുറിച്ച് ഓർത്താൽ മാത്രമേ നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ. അതല്ല, ചിലർക്ക് ഓർമ്മയില്ലാണ്ട് ഭഗവാനെ ഓർക്കുക. എങ്ങനെ ഓർമ്മയില്ലാണ്ടിരിക്കും ചിലർക്ക് മരണ സമയത്ത്? അപ്പൊ എങ്ങനെയാ ഭഗവാൻ ഓർക്കുക? മാതാജി, നമ്മൾ ഓർമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന ഓർമ്മയല്ല, നമ്മൾ ഉള്ളില് നമുക്ക് ഫീൽ ചെയ്യണില്ല എന്നല്ലേ. നമുക്ക് എല്ലാവർക്കും നമ്മളുടേതായ ഒരു സെൻസ് ഇല്ലേ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട്, മനസ്സിലായി ഞാൻ പറഞ്ഞത്. ഓർമ്മയില്ലാത്തവരെന്ന് പറഞ്ഞാലും നമ്മളിപ്പോ എല്ലാവർക്കും നമ്മൾ ചെയ്യുന്ന കർമ്മ അനുസരിച്ചാണ് നമുക്ക് ഓരോന്ന് വരുന്നത്. ക്ലിയർ അല്ലത്? നമ്മള് എങ്ങനെയാണോ നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ കർമ്മം അനുസരിച്ചാണ് നമുക്ക് വരുന്നത്. അപ്പൊ നമുക്ക് ഭഗവാനെ ഓർക്കണ്ടെന്നാണ് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ പ്രകാരം ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഓർമ്മ വരില്ല. മനസ്സിലാവണ്ട ഞാൻ പറഞ്ഞത്? അപ്പൊ എങ്ങനെയാണോ നമ്മള് ചെയ്യുന്നത് അതനുസരിച്ചായിരിക്കും നമുക്ക് വരുന്നിട്ട്. അടുത്ത ജന്മം നമുക്ക് നല്ലൊരു ജന്മം കിട്ടണം, നമ്മൾ ഭഗവത്ധാമത്തിലേക്ക് പോകേണ്ടവരാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഏത് രീതിയിലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അവർക്ക് ഓർമ്മയുണ്ടെങ്കിലും അവർക്ക് ഓർമ്മയില്ലെങ്കിലും അവർക്കത് ചെയ്യാൻ സാധിക്കും. പോകേണ്ടാത്തവരാണ്, അവർക്ക് അതിനുള്ള യോഗ്യതയാവാത്തവരാണെങ്കിൽ ഏതൊരവസ്ഥയിലും അവർക്കത് ചെയ്യാനായിട്ട് സാധിക്കില്ല. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാകണം. തരോരിവ സഹിഷ്ണുന അമാനിന മാനത്തേന, എന്താ പറയാ, തരോരിവ സഹിഷ്ണുന. അതായത് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത് അതാണ്. എന്താണ്? വൃക്ഷത്തെ പോലെ നമുക്ക് എന്തുണ്ടാവണം? സഹനശക്തി ഉണ്ടാവണം. നമ്മള് പഠിച്ചുല്ലേ, 2ാമത്തെ അധ്യായത്തിൽ കണ്ടു. നമ്മൾ ഏത് സമയത്തും വൃക്ഷത്തിനെ പോലെ നമുക്ക് പല കാലങ്ങളും മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ പറഞ്ഞ വൃക്ഷത്തിന്റെ ഇലകൾ വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കും. പക്ഷെ ഒരു വൃക്ഷത്തിനെ പോലെ നമുക്കും എന്തുണ്ടാവണം? എല്ലാം സഹിക്കാനായിട്ട് നമുക്ക് കഴിയണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടാം. അപ്പോ ജീവിതത്തില് നമ്മൾ അവസാനം കൃഷ്ണാവബോധം കൊണ്ടുള്ള പ്രയോജനം ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കണം. അതിപ്പോ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു പല തരത്തിലും നമുക്ക് തടസ്സങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഇതുവരെ കാണാത്ത തടസ്സങ്ങൾ നമുക്ക് വരാം. പക്ഷെ എന്ത് ചെയ്യണം? നമ്മൾ എന്നാലും നമ്മളത് സഹിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ തയ്യാറായിരിക്കണം? ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് തയ്യാറായിരിക്കണം. അങ്ങനെ നമ്മൾ നാമജപം തുടർന്നുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ജീവിതത്തിന്റെ അവസാനത്തിൽ നമുക്ക് ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തിന്റെ പ്രയോജനം നമുക്ക് അനുഭവപ്പെടും. യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തി പുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ ഒരു വ്യക്തി മരണവേളയില് എന്തിനെ കുറിച്ചാണോ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്, എപ്പോഴും സ്മരിച്ചു കൊണ്ടിരിക്കുന്നത്,
ഹേ കുന്തി പുത്ര, അയാൾ എങ്ങനെയായിട്ട് മാറും? തീർച്ചയായിട്ടും അയാള് ആലോചിക്കുന്നതിനെ കുറിച്ച് എന്തിനാണ് സ്മരിക്കുന്നത് അതായിട്ട് മാറും. അയാൾക്ക് തീർച്ചയായിട്ടും അതിനെ പ്രാപിക്കാനാണ് സാധിക്കുന്നത്. ഭഗവാനെ കുറിച്ച് ഓർത്താൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. വേറെ എന്തിനെങ്കിലും കുറിച്ചാണ് ആലോചിക്കുന്നതെങ്കിൽ അതായിട്ട് മാറാണ് ചെയ്യുന്നത്. മരണത്തിന്റെ നിർണായക നിമിഷങ്ങൾ നടക്കുന്നത് എന്താണെന്ന് ഇവിടെ പറയുന്നു. അപ്പൊ മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ എന്താണ് നടക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. അപ്പൊ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവർ എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തെ, ഭഗവാന്റെ പാദത്തെ പോകാനായിട്ട് സാധിക്കും. അതെല്ലാം മറ്റേതെങ്കിലും സ്മരണ കൊണ്ടാണ് ശരീരം ത്യജിക്കുന്നെങ്കിലോ അവർക്ക് ആ അവസ്ഥയിൽ എത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ മരണത്തിന്റെ ആ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം അത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. അപ്പോ ഈ ജന്മത്തില് സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും എന്താണ്? ഭഗവത് സ്മരണ ഉദിക്കും, ഭഗവാന്റെ സ്മരണ ഉണ്ടാകും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരും. അപ്പൊ നമ്മള് ഈ ജന്മത്തിൽ നമ്മൾ സാത്വികമായിട്ട് മാത്രം ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്, ഭഗവാനെ നിരന്തരം സ്മരിച്ചും ആരാധിച്ചും കൊണ്ടിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അന്ത്യവേളയിൽ നമുക്ക് എന്തുണ്ടാകും? ഭഗവാന്റെ സ്മരണ ഉണ്ടാകും. അങ്ങനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. ആധ്യാത്മികമായിട്ട് ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല എന്താണ് ലഭിക്കുന്നത്? ആധ്യാത്മിക ദേഹമാണ് ലഭിക്കുന്നത്. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപമാണ് മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നിരന്തരം ഭഗവാന്റെ നാമം ജപിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ അതീന്ദ്രിയ ഭഗവാന്റെ ഭാവത്തെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമുക്ക് പിന്നെ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. നമുക്ക് ഭഗവാന്റെ ലോകത്തേക്ക് പോകാൻ സാധിക്കും. അവിടെ നമുക്ക് എന്ത് ദേഹം ലഭിക്കും? ആധ്യാത്മിക ദേഹം ലഭിക്കും. ആധ്യാത്മിക ദേഹം ലഭിച്ചു കഴിഞ്ഞാൽ എന്താണ് ഗുണം? പിന്നെ നമുക്ക് വീണ്ടും ജനന മരണങ്ങളില്ല, അല്ലെ? നമുക്ക് വീണ്ടും ജനന മരണങ്ങളില്ല. ആധ്യാത്മികമായിട്ടുള്ള ദേഹത്തിന് എന്തില്ല? ജരാനരകൾ ബാധിക്കുന്നില്ല, ജരകൾ ബാധിക്കുന്നില്ല, നരകൾ ബാധിക്കുന്നില്ല. നമുക്ക് ഈ ഭൗതിക ദേഹത്തിനാണ് നാശമുള്ളതും അല്ലാതുള്ളത്. ഭൗതികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ദേഹത്തിന് ഈ നാശങ്ങളൊന്നും സംഭവിക്കുന്നില്ല. ഇനി ഇവിടെ ഒരു കഥ പറയാണ്, ഭരത മഹാരാജാവിന്റെ കഥ പറയാണ്. ഭരത മഹാരാജാവ് ഒരു മഹാമനുഷ്യനായിരുന്നു. അദ്ദേഹം രാജാവാണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞു എന്താണ് ഫസ്റ്റത്തെ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം, 4 ആശ്രമ വ്യവസ്ഥകൾ അല്ലെ. അതില് ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് അദ്ദേഹം വാനപ്രസ്ഥത്തിലേക്ക് കടന്നപ്പോ അദ്ദേഹം എന്ത് ചെയ്തു? തന്റെ രാജ്യഭരണമൊക്കെ മറ്റുള്ളവരെ ഏൽപ്പിച്ച അദ്ദേഹം എന്തിനു പോയി? ഭഗവാനെ മാത്രം ഇനി ആരാധിച്ച് ഭഗവാനെ സേവിച്ചുകൊണ്ട് ഇനിയുള്ള ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് വാനപ്രസ്ഥം അദ്ദേഹം കാട്ടിലേക്ക് പോകാണ്. അങ്ങനെ ഒരു ആശ്രമത്തില് അദ്ദേഹം ഭഗവാനെ ആരാധിച്ചും ഭഗവാന് വേണ്ട സേവകളൊക്കെ ചെയ്ത് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് കഴിഞ്ഞു പോകായിരുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം തടാകത്തില് പ്രഭാത കൃത്യങ്ങൾ ചെയ്യാനായിട്ട് പോകുമ്പോ ഒരു പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു മാൻ പേടിച്ച് ഓടി വരുന്നതാണ് കാണുന്നത് തടാകത്തിലേക്ക്. അങ്ങനെ അപ്പൊ നോക്കിയപ്പോ ഒരു സിംഹത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് വരികയാണത്, സിംഹത്തിനെ പേടിച്ചിട്ട്. അങ്ങനെ ആ മാൻ എന്ത് ചെയ്യാണ്? ആ തടാകം ക്രോസ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കും, പുഴ. പക്ഷെ അതിന് ക്ഷീണിച്ച അവസ്ഥയായതുകൊണ്ട് തന്നെ അതിനത് സാധിച്ചില്ല. പിന്നെ അത് പെട്ടെന്ന് അതെന്താണ് സംഭവിക്കുന്നത്? അത് അത്രയും ക്ഷീണിച്ചതായിരുന്നു. അത് ഒരു മാൻകുട്ടിക്ക് ജന്മം കൊടുത്തത് മരണപ്പെട്ടു പോയി, അത് ചത്തുപോയി. രാജാവിന് ആ മാൻകുട്ടി അവിടെ ഉപേക്ഷിച്ച് പോരാനായിട്ട് മനസ്സ് വന്നില്ല. കാരണം എന്താണ്? ആ സിംഹം വന്നതിനെ പഠിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ തിരിച്ച് ആശ്രമത്തിലേക്ക് പോയപ്പോ ഈ മാൻകുട്ടിയെയും കൂടി കൂട്ടിയിട്ടാണ് രാജാവ് പോരുന്നത്. സ്വാഭാവികമായിട്ടും പിന്നെ എന്താ ഈ രാജാവിന്റെ പണി? ഈ മാൻകുട്ടിയെ നോക്കാന്നുള്ളതായി രാജാവിന്റെ ജോലി. രാജാവ് കൊട്ടാരത്തിലുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാതും ഉപേക്ഷിച്ച് എവിടേക്ക് വന്നതാണ്? ഈ ആശ്രമത്തില് വന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോ ഇപ്പൊ രാജാവ് എന്താ ചെയ്യുന്നത്? ഫുൾ ടൈം
ഈ മാൻകുട്ടിയെ ശുശ്രൂഷിക്കുക, മാൻകുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാന്ന് മാത്രമായി ആരുടെ ചിന്ത? ഈ രാജാവിന്റെ ചിന്ത. തന്നെ ഇത് എന്തിനാണ് വന്നതെന്നോ എന്താണ് ചെയ്യുന്നതെന്നൊന്നും രാജാവ് ഒന്നും ചിന്തിക്കാത്ത പോലെ. അങ്ങനെ ഈ മാൻകുട്ടി വളർന്നു കഴിഞ്ഞപ്പോ അത് മാനാണ് അല്ലെ, അത് ഓട്ടോമാറ്റിക്കലി കാട്ടിലേക്ക് പോകും, കൂട്ടുകാരുണ്ടാവും, അതിങ്ങനെ നടക്കും. അപ്പൊ രാജാവ് ഇതിനെ എന്നും അന്വേഷിച്ചു പോകും, കൊണ്ടുവരും, അങ്ങനെ കുറച്ചെത്തിയപ്പോ ഒരു ദിവസം ഈ മാൻകുട്ടി പോയിട്ട് അതിനെ കാണുന്നില്ല. രാജാവ് പ്രയാസപ്പെട്ട് രാജാവ് അന്വേഷിച്ചു പോകാണ്. ഈ മാൻകുട്ടിയെ വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചിങ്ങനെ നോക്കുമ്പോ പെട്ടെന്നൊരു കുഴിയിൽ വീണിട്ട് രാജാവ് അങ്ങനെ മരിക്കും. അങ്ങനെ ഫുൾ ആരുടെ ഓർമ്മയിലാണ് രാജാവ് മരിക്കുന്നത്? ഈ മാനിന്റെ ഓർമ്മയിലാണ് രാജാവ് മരിക്കുന്നത്. ഈ മാൻകുട്ടിയുടെ ഓർമ്മയില് ഈ മാൻകുട്ടിയെ വിളിച്ചിട്ടാണ് ആര് മരിച്ചു പോണത്? രാജാവ് മരിക്കുന്നത്. അടുത്ത ജന്മം സ്വാഭാവികമായിട്ടും ആ രാജാവ് ആരായിട്ട് ജന്മമെടുത്തു? മാനായിട്ട് ജന്മമെടുത്തു. പക്ഷെ ചെയ്ത കുറെ പുണ്യപ്രവർത്തനങ്ങൾ കൊണ്ട് ആ മാനിന് തന്റെ പൂർവ്വജന്മത്തെ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കുമായിരുന്നു. അപ്പൊ ഈ മാൻ എവിടേക്ക് എത്തും? അന്വേഷിച്ച് ഈ ആശ്രമത്തിലേക്ക് എത്തി ബാക്കിയുള്ള സന്യാസിമാർ അവിടെ ചെയ്യുന്ന കർമ്മങ്ങളില് എന്താ പറയാ മനസ്സ അർപ്പിച്ചുകൊണ്ട് ആ മാൻ ആരായിട്ട് മാറാൻ, പിന്നെ വീണ്ടും അടുത്ത മരണം കഴിഞ്ഞ് അടുത്ത ജന്മം വീണ്ടും ഒരു എന്താ പറയാ വീണ്ടും മനുഷ്യനായിട്ട് തന്നെ ജന്മം എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മനസ്സിലായി ഈ ഭൗതിക ലോകത്തില് ബന്ധനത്തിന് കാരണമാകുന്നത് എന്താണെന്ന് മനസ്സിലായി, അറ്റാച്ച്മെന്റ് ആണെന്ന് മനസ്സിലായപ്പോ സ്വന്തമായിട്ട് എന്താണ് ബധിരനും മൂകനുമായിട്ട് അഭിനയിക്കുകയാണ് ചെയ്യുന്നത് ഭരതരാജാവ്. അങ്ങനെ ഈ ജഡഭരതൻ എന്ന പേരില് ആ പേര് വരാണ് ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹം മോക്ഷം കിട്ടിയിട്ട് പോകാണ് ചെയ്യുന്നത്. അപ്പോ നമ്മള് എന്തിനെ കുറിച്ചാണോ ആലോചിക്കുന്നത് മരണസമയത്ത് നമ്മള് അതായിട്ടാണ് നമ്മള് മാറുന്നത് എന്നാണ് കഥയിലൂടെ നമുക്ക് പറയുന്നത്. അതുകൊണ്ട് തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈഷ്യസ്യ സംശയ. അതിനാൽ അർജുന തസ്മാത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് അർജുന ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിലും ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അതുകൊണ്ട് അർജുനോട് പറയാണ്, നീ എന്നെ എപ്പോഴും ഓർമ്മിക്കണം. ഏത് രൂപത്തിലാണ് എന്നെ ഓർക്കേണ്ടത്? ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർക്കണം. പിന്നെ നിന്റെ നിയതമായിട്ടുള്ള യുദ്ധം നിർവഹിക്കുകയും വേണം. അതോടൊപ്പം തന്നെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ടും മനോബുദ്ധികളിൽ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ നീ എന്താണ്? നീ ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എപ്പോഴും എന്നെ ഓർക്കണം. അതോടൊപ്പം തന്നെ നീ എന്ത് ചെയ്യാൻ വേണം? നിനക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ എന്തൊക്കെയാണോ അത് ചെയ്യാൻ വേണം. നീ അപ്പൊ എപ്പോഴും എന്നെ ഓർക്കണം. ഏത് രൂപത്തിലാണ് ഓർക്കാൻ പറഞ്ഞത്? ശ്രീകൃഷ്ണന്റെ രൂപത്തില്. ഭഗവാന്റെ എന്താണ് ശ്രീരാമനായിട്ട് അവതരിക്കുന്നുണ്ട്, നരസിംഹായിട്ട് അവതരിക്കുന്നുണ്ട്, വാമനനായിട്ട് അവതരിക്കുന്നുണ്ട്, കുറെ അവതാരങ്ങളുണ്ട് ഭഗവാന്റെ അല്ലെ, വിഷ്ണുമൂർത്തികളുണ്ട്. പക്ഷെ ഏത് രൂപത്തിലാണ് ഭഗവാൻ ആരാധിക്കാൻ പറഞ്ഞത്? ശ്രീകൃഷ്ണ രൂപത്തിലാണ് എന്നെ ഓർമ്മിക്കേണ്ടത് എപ്പോഴും. പിന്നെന്ത് ചെയ്യണം? നിനക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ, നിയത കർമ്മങ്ങൾ എന്തൊക്കെയാണ്ടോ അത് നീ അനുഷ്ഠിക്കുകയും വേണം. അങ്ങനെ ചെയ്തുകൊണ്ടായിരിക്കണം നീ എന്ത് ചെയ്യേണ്ടത്? എനിക്ക് വേണ്ട കർമ്മങ്ങള്, എനിക്ക് എല്ലാതും അർപ്പിക്കണം, എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്, എനിക്ക് ഉറപ്പിക്കേണ്ടതും എന്നെ പ്രാപിക്കേണ്ടതും അങ്ങനെയായിരിക്കണം എന്ന് ഭഗവാനോട് അർജുനനോട് പറയാണ്. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. അപ്പൊ അർജുനനോട് ഈ പറയുന്ന ഈ കാര്യം അർജുനന് മാത്രമുള്ളതല്ല, നമുക്ക് എല്ലാവർക്കും ബാധിക്കുന്ന, എല്ലാവർക്കും കൂടിയിട്ടാണ് ഭഗവാൻ ഇത് പറയുന്നത്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. അപ്പൊ തങ്ങളുടേതായിട്ടുള്ള നിർദ്ദിഷ്ട കർമ്മങ്ങൾ നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാനായിട്ട് ഭഗവാൻ ആരെ പ്രേരിപ്പിക്കുന്നു? എല്ലാവരും അവരവർക്ക് വേണ്ട നിർദ്ദിഷ്ട കർമ്മങ്ങൾ പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. അപ്പൊ ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുകയും ചെയ്യാം, ഒപ്പം തന്നെ എന്ത് ചെയ്യാം? ഭഗവാൻ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണ പുലർത്തുകയും ചെയ്യാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നതിന് സംശയമില്ല. അപ്പൊ ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും പിന്നെ മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിലേക്ക് എത്തിക്കും
ലഭിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം ജപിക്കണം. ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിട്ടുള്ള നിയത കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണ പുലർത്തി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ലോകത്തേക്ക് എത്താൻ സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്ന് പറയാണ്. അഭ്യാസയോഗയുക്തേന ചേതസാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ആരാണോ പരമദിവ്യോത്തമ പുരുഷനായിട്ട് എന്നെ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ആരാണോ ഭഗവാന് പരമദിവ്യോത്തമ പുരുഷനായിട്ട് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ഭഗവാൻ എപ്പോഴും സ്മരിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണ്, അവർക്ക് തീർച്ചയായിട്ടും ആരെ പ്രാപിക്കാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കവിയും പുരാണം അനുശാസിതാര മനോരണീയ മനോരണീയാം സമനുസ്മരേത്യ സർവസ്യ ധാതാരമചിന്യ രൂപം ആദിത്യവർണം തമസാ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യ രൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ ഭഗവാനെ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്? സർവജ്ഞനാണ്, ആദി പുരുഷനാണ്, സർവനിയന്താവാണ്, പിന്നെ അണുവിനേക്കാൾ ചെറുതാണ്, സകലതിന്റെയും പരിപാലകനാണ്, ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്, നമ്മള് ചിന്തിക്കുന്ന അനുമാനങ്ങൾക്ക് അതീതനാണ്, പിന്നെ അചിന്യ രൂപമാണ്, നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാൻ. ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്, ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ആരെ ധ്യാനിക്കേണ്ടത്? ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് ഭഗവാൻ എന്ന് പറയണം. അപ്പൊ ഭഗവാനെ നമുക്ക് എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടതെന്നാണ് ഭഗവാൻ ഇതിലൂടെ നമുക്ക് പറയുന്നത്. കാരണം ഭഗവാനെ കുറിച്ച് വിവരിച്ചു തരാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിലെന്താ പറഞ്ഞത്? നമ്മൾ പറഞ്ഞു ഭഗവാനെ ധ്യാനിക്കേണ്ട. അപ്പൊ ഓരോ ദേവീ ദേവന്മാരും എല്ലാവരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നതാണ് എല്ലാ ദേവീ ദേവന്മാരും. ബ്രഹ്മാവും മറ്റുള്ള ദേവന്മാരും മഹാദേവനും എല്ലാവരും എന്താ ചെയ്യണത്? ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുക ചെയ്യുന്നത്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്ത യോഗ ബലേന ചൈവ ധ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സതം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവർ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായിട്ട് പരിപൂർണ ഭക്തിയോടെ എന്താ ചെയ്യുന്നത്? ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവന് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഈ യോഗാചര്യകളൊക്കെ ചെയ്ത് നമുക്ക് കുറെ സിദ്ധികൾ പോലെ വരും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇഷ്ടമുള്ളപ്പോ മരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ളപ്പോ നമ്മളെ പ്രാണവായുവിനെ നമുക്ക് തള്ളാനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനെയാണത്? പിടിച്ചു നിർത്തിയിട്ട് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ പ്രാണവായുവിനെ ഭ്രൂമധ്യത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ഭഗവാൻ സ്മരണ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർക്കാണ് ഈ യോഗാനിഷ്ഠയൊക്കെ ചെയ്ത് ആ പരിപൂർണ ഭക്തിയോടെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക്. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് സ്വയം മരണത്തിനെ നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. മീൻസ് നമുക്ക് എപ്പോഴാണോ മരിക്കാന്നിട്ട് പറ്റുന്നത്, അങ്ങനെ നമ്മൾ ചെയ്യണം, നമ്മളെ പ്രാണവായുവിനെ നമ്മൾ ഭ്രൂമധ്യത്തിൽ പിടിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട്, അപ്പൊ നമുക്ക് ഭഗവാൻ എന്താണ് സ്മരിച്ചുകൊണ്ട് നമ്മൾ മരണപ്പെടാണ് ചെയ്യുന്നത്. അത് ആർക്കാ സാധിക്കുക? യോഗകളൊക്കെ ചെയ്യുന്ന യോഗനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായ വ്യക്തികൾക്കായിരിക്കും അത് ചെയ്യുന്നത്. ഇവിടെ ഒരു അജാമിളന്റെ കഥ പറയുന്നത് ലാസ്റ്റ് നോക്കാം. അനന്യ ചേതാ സതതം യോമാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠനെ ഞാൻ സുപ്രാപ്യനാണ്. അപ്പോ നിരന്തരമായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിലൂടെ സ്ഥിരചിത്തതയോടെ ഭഗവാനെ സ്മരിക്കുന്ന യോഗാനിഷ്ഠന് എപ്പോഴും ആര് സുപ്രാപ്യനാണ്? ഭഗവാൻ എപ്പോഴും സുപ്രാപ്യനാണ്.
മാമുപേത്യ പുനർജന്മ ദുഃഖാലയമ ശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധി പരമം ഗതഃ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരവില്ല. അപ്പൊ ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കള് പരിപൂർണത നേടിയവരാകയാൽ എന്താണ് പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായി ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഈ ലോകത്തിന്റെ പ്രത്യേകതയാണ് പറയുന്നത് ഭഗവാൻ. എന്താണ് ഭക്തിയോഗത്തില് ഭഗവാനെ പ്രാപിച്ചിട്ടുള്ളവർ പരിപൂർണത നേടിക്കഴിഞ്ഞാൽ അവർക്ക് എവിടേക്ക് തിരിച്ചു വരേണ്ടതില്ല, ഈ ഭൗതിക ലോകത്തിലേക്ക്. ഭൗതിക ലോകം എങ്ങനെയാണ്? ദുഃഖപൂർണവും അസ്ഥിരവുമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ ഭൗതിക ലോകം ദുഃഖം നിറഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ സ്ഥിരതയില്ലാത്തതാണ് ഈ ഭൗതിക ലോകം എന്നിവിടെ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാതു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഈ ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്തില് നമ്മൾ കണ്ടു, ഭൗതിക ലോകത്തിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഗ്രഹം ഏതാണ്? ബ്രഹ്മലോകാണ്, അല്ലെങ്കിൽ എന്താണ് സത്യലോകം. ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകാണ് ബ്രഹ്മാവിന്റെ ലോകം. ഈ സത്യലോകം മുതൽക്ക് ഏറ്റവും അധമമായിട്ടുള്ള ഈ ലോകം വരെ, ഏറ്റവും താഴ്ന്ന തരത്തിലുള്ള ലോകം വരെ എല്ലാവിടും എന്തുണ്ട്? ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ്. എല്ലാതും ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അത് പക്ഷെ എന്താണ് ഭഗവാന്റെ പരമപദത്തിൽ എത്തിയതിനാണെങ്കിലോ പിന്നീട് ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ട ആവശ്യം വരില്ല. അവർക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല, ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടൊന്നും വരുന്നില്ല. അവ്യക്തോക്ഷര ഇത്യുക്ത സമാഹു പരമാംഗതി യം പ്രാപ്യാന നിവർത്തന്തെ തഥാ മാമരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമമായ ധാമം. എന്താണ് വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നത്? വേദാന്തികൾ എന്നാ പറയുന്നത് അവ്യക്തമാണ് അല്ലെങ്കിൽ അക്ഷയമാണെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ആരുടെ ധാമത്തെയാണ്? ഭഗവാന്റെ ധാമത്തെ. പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും പിന്നെന്താണ് ഒരിക്കൽ എത്തിച്ചേർന്നാൽ തിരിച്ചു വരേണ്ടതില്ലാത്തതുമാണ് ഭഗവാന്റെ ലോകം എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കൽ എത്തിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരേണ്ടത് ആവശ്യമില്ലോടെ അങ്ങനത്തെ ലോകമാണ്, അക്ഷയമാണത്, അവ്യക്തമാണെന്നാണ് വേദാന്തികൾ വിശേഷിപ്പിക്കുന്നത്. അത്രയും സർവ്വ അഭിലാഷങ്ങളും നിറവേറ്റാൻ സാധിക്കുന്നതാണ് ഇത് ഭഗവാന്റെ ലോകം. ചിന്താമണി ധാമം എന്നാണ് ഭഗവാന്റെ ലോകത്തിന് പറയുന്നത്. ചിന്താമണി ധാമം, ഗോലോക വൃന്ദാവനം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മടങ്ങി വരേണ്ടതില്ല എന്നാണ് പറയുന്നത്. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി യത് സർവമിദം വിധിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യുന്നു. അപ്പൊ ഒരു വ്യക്തി ഭക്തിമാർഗം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഇപ്പൊ വേദപഠനം ചെയ്താലോ, യജ്ഞം ചെയ്താലോ, ദാനം ചെയ്താലോ, കാമ്യകർമ്മങ്ങൾ ചെയ്യാം, ഇതിന്റെ ഒക്കെ പുണ്യഫലങ്ങള് ഒന്നും നഷ്ടപ്പെടുന്നില്ല. എന്താണെങ്കില് ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ട്, ഭക്തിമാർഗം സ്വീകരിക്കുന്നത് കൊണ്ട്, ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ആ ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം ആ വ്യക്തിക്ക് എവിടേക്ക് എത്താൻ പറ്റും? പരമമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരാനായിട്ടും സാധിക്കും. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കും. കൂടാതെ അവസാനം എവിടേക്ക് എത്തിച്ചേരാനും പറ്റും? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരാനായിട്ടും സാധിക്കും. അപ്പൊ വേദപഠനം ചെയ്താലും, യജ്ഞം ചെയ്താലും, ദാനം ചെയ്താലും, കാമ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ്? പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. ആ പുണ്യഫലങ്ങൾ മുഴുവൻ നമുക്ക് എന്ത് മാത്രം ചെയ്താൽ കിട്ടും? ഭഗവത് സേവനം ചെയ്യുന്നത് കൊണ്ട് മാത്രം നടക്കും. അപ്പൊ ഭഗവത് സേവനം ചെയ്തത് കൊണ്ട് ഈ 4 കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് ലഭിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനായിട്ടും സാധിക്കും. അപ്പൊ നമ്മൾ ഈ 4 കാര്യങ്ങൾ സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് മാത്രം ചെയ്താൽ മതി? ഭഗവത് സേവനം ചെയ്താൽ മാത്രം നമുക്ക് ഇതിന്റെ ഫലങ്ങളും നമുക്ക് ലഭിക്കും. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്ന കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. അപ്പൊ ഭഗവത്
ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒറ്റയടിക്ക് തന്നെ നമുക്ക് ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പിന്നിട്ട് കളയാനായിട്ട് സാധിക്കും. അതായത് നമ്മള് 4 ആശ്രമ വ്യവസ്ഥകൾ ഏതൊക്കെയാണ്? നമ്മൾ പറഞ്ഞ 4 വർണ്ണാശ്രമ വ്യവസ്ഥകള്, വർണ്ണം ആശ്രമങ്ങളും. 4 വർണ്ണങ്ങളും നമുക്കറിയാം, 4 ആശ്രമങ്ങളും നമുക്കറിയാം അല്ലെ. ഇതെന്തിനാണ് ഇതൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്? നമ്മളെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ഇതെല്ലാം. നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ വർണ്ണാശ്രമങ്ങളൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോ ഈ വർണ്ണാശ്രമങ്ങളുടെ ഒക്കെ ഫലം നമുക്ക് എന്തുകൊണ്ട് തന്നെ ചെയ്യാൻ, അതൊന്നും ചെയ്യാണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കാണ്? കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. നേരിട്ട് നമ്മൾ പറഞ്ഞു ഭക്തിയുടെ സേവനം, ഭക്തിയോഗം നമുക്ക് നേരിട്ടുള്ള എൻട്രിയാണ് ഭഗവാന്റെ അടുത്തേക്ക് അല്ലെ. അപ്പൊ ഈ 4 ആശ്രമ വ്യവസ്ഥകൾ പാലിക്കാതെ തന്നെ നമുക്ക് എവിടേക്ക് കടക്കാൻ സാധിക്കാണ്? നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു മിനിറ്റ്. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. ഭഗവത് സേവനം കൊണ്ട്, ആ സേവനം കൊണ്ട് കൃഷ്ണനെ കുറിച്ച്, കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചുള്ള എല്ലാ തെറ്റിദ്ധാരണകളും ഒഴിഞ്ഞു മാറും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോ ഭക്തനുമായിട്ടുള്ള സഹവാസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവത് സേവനം ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ സേവന കർമ്മം ചെയ്തു കഴിഞ്ഞ് നമുക്ക് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതിനെ കുറിച്ചെല്ലാമുള്ള തെറ്റിദ്ധാരണകൾ മാറും. കാരണം നമുക്ക് ആ ജ്ഞാനം നേടാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട്, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ഇതൊക്കെ നമ്മളെ ഉള്ളിൽ നിന്ന് ആ തെറ്റിദ്ധാരണകളൊക്കെ ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാനെ കുറിച്ചുള്ള ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറപ്പിക്കാനായിട്ട് സാധിക്കും. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ ഭഗവത്ഗീത പഠനത്തിൽ നമുക്ക് ആനന്ദം വളർന്നു വന്നാല് നമുക്ക് എന്താണ്? കൃഷ്ണാവബോധം എപ്പോഴും നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. അതിന് ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമ ഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നത്. അപ്പോ ഭഗവത്ഗീത പഠനത്തിൽ ആനന്ദം വളരുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുന്നത്? കൃഷ്ണാവബോധം അനുഭവപ്പെടുന്നത്. അപ്പൊ അതിന്റെ ഉച്ചകോടിയിൽ നമുക്ക് ഭഗവാനിൽ എന്തുണ്ടാകും? പരമപ്രേമഭാവം ഉണ്ടാകും.
അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് പരിപൂർണ അവസ്ഥയിലെത്തി ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശനം സാധിക്കും. അവിടെയാണ് നമുക്ക് എന്തുള്ളത്? ശാശ്വതമായിട്ട് ആനന്ദം ലഭിക്കുന്നത്. നമ്മള് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ആനന്ദം തേടിക്കൊണ്ടിരിക്കുന്നവരാണ്. പക്ഷെ നമുക്കത് ശാശ്വതമായിട്ട് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ പല സ്ഥലത്തും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ശാശ്വതമായിട്ടുള്ള ആനന്ദം എവിടെ മാത്രമാണ് ഉള്ളത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലാണ് ഉള്ളത്. ഇനി ഗോപീചന്ദനത്തെ കുറിച്ച് പറയാണ്. ഗോപീചന്ദനം എന്ന് പറയുന്നത് ദ്വാരകയിലെ മണ്ണാണ്. ദ്വാരകയിലെ ഒരു മണ്ണിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് ഗോപീചന്ദനം എന്ന് പറയുന്നത്. ഗോപീചന്ദനം ധരിച്ചാൽ ഭൂത പ്രേത പിശാചുകൾ നമ്മളെ സമീപിക്കില്ല. അപ്പൊ ഗോപീചന്ദനം കൊണ്ടുള്ള ഒരു ഗുണം എന്താണ്? ഭൂത പ്രേത പിശാചുകളൊന്നും നമ്മളെ സമീപിക്കില്ല. ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്നയാള് എല്ലാ കർമ്മബന്ധനത്തിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. അത്രയും മഹാത്മ്യം പ്രധാനം എന്തിനുണ്ട്? ഗോപീചന്ദനത്തിനുണ്ട്. ഗോപീചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. അപ്പൊ ഗോപീചന്ദനം ധരിച്ചു കഴിഞ്ഞാൽ ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലവും 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. പിന്നെ ഗോപീചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകും. അപ്പൊ ഗോപീചന്ദനം ധരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ അടുത്തേക്ക് ആര് വരില്ല? യമരാജൻ പോലും വരില്ല എന്ന് പറഞ്ഞപ്പോ അപ്പൊ ആ വ്യക്തിക്ക്, ഗോപീചന്ദനം ധരിച്ച വ്യക്തിക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? ഗോപീചന്ദനം എന്ന് പറയാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മച്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, ഗൗരബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? എന്താണ് ബ്രഹ്മം? ആത്മാവെന്താണ്? ആത്മാവെന്താണ്? ഈ ശരീരത്തിലെ എങ്ങനെ കൊടുക്കൊള്ളുന്നു? ഭക്തിയുടെ സേവനത്തിൽ നിരതരായത് വേളയിൽ എങ്ങനെ അറിയാൻ കഴിയും? അല്ലെ, ഇത്രയും കാര്യങ്ങളാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ചോദ്യം ഞാൻ പറയണ്ടല്ലോ, ഒരിക്കലും കറക്റ്റ് ആയിട്ടുള്ളത് തന്നെയല്ലോ. അടുത്തത് ഉത്തരം പറയുന്നത് എങ്ങനെയാണ് ഭഗവാൻ? ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവിനെ അവിനാശിയും അതീന്ദ്രനായ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ മണരുളുന്ന പരമാത്മാവായ കൃഷ്ണനെ അതിയജ്ഞമെന്നും പറയുന്നു. അപ്പൊ ബ്രഹ്മം എന്ന് പറയുന്നത് ഒരിക്കലും നശിക്കാത്ത ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ, ജീവാത്മാവിന്റെ സ്വഭാവത്തെ അധ്യാത്മം എന്ന് പറയുന്നു. പിന്നെ ആ ജീവാത്മാവിനെ നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന അല്ലെ. പിന്നെ അതിഭൂതം, അതിദൈവം, അതിയജ്ഞം. അതിഭൂതം എന്ന് പറയുന്നത് ഭൗതിക പ്രപഞ്ചത്തിനെയാണ് എന്ന് പറയുന്നത്. ഭഗവാനെ തന്നെ എല്ലാവരും നിൽക്കുന്ന പരമപുരുഷനായ ഭഗവാന്റെ അതിയജ്ഞം എന്ന് പറയുന്നത്. പിന്നെ അതിദൈവം എന്ന് പറയുന്നത് ഭഗവാന്റെ വിശ്വരൂപത്തിനെയാണ് അതിദൈവം എന്ന് പറയുന്നത്. അല്ലെ, മനസ്സിലായില്ല? അതിദൈവം എന്ന് പറയുന്നത് ഭഗവാന്റെ വിശ്വരൂപത്തിന്. അതാണ് സൂര്യനും ചന്ദ്രനും എല്ലാ ദേവീ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തിന് അതിദൈവം എന്ന് പറയുന്നു. ഭഗവാൻ പറഞ്ഞത് പരമ ദിവ്യോത്തമ പുരുഷനെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ആരാണ് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ, പരമപുരുഷൻ ഭഗവാൻ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി സ്മരിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവർക്ക് നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. 9ാമത്തെ ശ്ലോകത്തിൽ എങ്ങനെ ധ്യാനിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്? ഭഗവജ്ഞനും അതിപുരുഷനും അടവിനേക്കാൾ ചെറുതും സകലത്തിന്റെയും പരിപാലകനും മാനങ്ങൾക്ക് അതീതനും അതിന്റെ രൂപനും ഭൗതിക പ്രതീക്ക് അതീതനും അത്യന്ത ആദിത്യ തേജസ്വിയായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്.
ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് അവിടുന്ന്. സർവജ്ഞനാണ്, ആദ്യ പുരുഷനാണ്, സർവനിയന്താവാണ്, അണുവിനേക്കാൾ ചെറുതുമാണ്, സകലതിന്റെയും പരിപാലകനാണ്, ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്, അചിന്ത്യ രൂപനാണ്, രൂപനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്, അതീതനാണ്. ആദ്യത്തെ വിഷയമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ഒരു വ്യക്തിയായിട്ടാണ് ഭഗവാനെ കാണുന്നത്. ഭൗതിക ലോകത്താണ് ഭഗവാൻ പറയുന്നത് ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണമാകയാൽ പിന്നീട് പരിപൂർണ ഈ ലോകത്തേക്ക് പിന്നീട് തിരിച്ചുവരവുണ്ടാവില്ല. ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ദുഃഖപൂർണവും അസ്ഥിരവുമാണെന്നാ പറഞ്ഞ. ഭൗതിക ലോകം എങ്ങനെയുള്ളതാണ്? ദുഃഖപൂർണമാണ്, അസ്ഥിരവുമാണ്. ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? അവിടെ ജനന മരണമില്ല. എത്തിച്ചേർന്നാൽ പിന്നെ തിരിച്ച് ഭൗതിക ലോകത്തിൽ വരേണ്ടി വരില്ല. വേദാന്തികൾ വിശേഷിപ്പിക്കുന്നത് അവ്യക്തമെന്നും അക്ഷയമെന്നുമാണ് വേദാന്തികൾ വിശേഷിപ്പിക്കുന്നത്. പിന്നെന്താണ്? ചിന്താമണി നമ്മള് എന്ത് ആഗ്രഹിച്ച് നടക്കുന്ന ധാമമാണിത്, ഭഗവാന്റെ ധാമം. അക്ഷയമെന്നും പിന്നെ എന്താണ് അവ്യക്തമെന്നും വിശേഷിപ്പിക്കുന്ന പരമമായ ധാമമാണ് ഇത്, ഭഗവാന്റെ ധാമം. അവിടെ ചെന്നാൽ നമുക്ക് മടങ്ങി വരേണ്ടത് ആവശ്യമില്ല. എല്ലാ അഭിലാഷങ്ങളും നിറവേറ്റുന്നതാണ് ഇത് ഭഗവാന്റെ ധർമ്മം. ഗോപീചന്ദ്രൻ ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? മണ്ണാണ്. അതെ, പ്രേതപിശാചികൾ ലോകത്തേക്ക് പോകേണ്ടി വരില്ല. പിന്നെന്താണ്? ചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്നയാൾ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാവും. ഫലം കിട്ടും. 1000 യശയാഗം നടത്തി യാഗം നടന്നതിന്റെ ഫലം കിട്ടും. യമരാജൻ വരില്ല. യമരാജന്റെ പേരിൽ അടുത്തേക്ക് പിന്നെ അല്ലെ. പിന്നെ 28ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാകിയാൽ പുണ്യങ്ങളെല്ലാം മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. അതായത് ഭക്തിമാർഗം സ്വീകരിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മള് ഭക്തിയുത സേവനം ചെയ്താൽ തന്നെ നമുക്ക് ഈ വേദപഠനവും യജ്ഞവും ദാനവും തപസ്സൊക്കെ ചെയ്യാൻ. പിന്നെ വീണ്ടും ഈ 4 കാര്യങ്ങൾ പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന്റെ ഫലം ഭക്തിയുത സേവനം ചെയ്താൽ മാത്രം കിട്ടും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇത് ചെയ്താൽ മതി എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഇത് 4 ചെയ്തില്ലെങ്കിൽ കാര്യം ചെയ്താലും ഫലം സെയിം തന്നെയാണ്. അധ്യായത്തിന്റെ പേരെന്താണത്? ഏത് യോഗത്തിലാണ് പെടുന്നത്? ഭക്തിയോഗം.